ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നത് വെച്ചാൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ഡ്രിങ്ക് കാണിക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടണതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് വന്നിട്ട് ഞാൻ 2 ഇലകളാണ് ഇവിടെ എടുക്കുന്നത്. ഒന്ന് വന്നിട്ട് കൃഷ്ണ തുളസി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളും അതിൻ്റെ തണ്ടും വന്നിട്ട് ഒരുതരം വയലറ്റ് കളറായിരിക്കും. എല്ലാ തുളസികളെക്കാട്ടിലും കൃഷ്ണ തുളസിക്കാണ് കുറച്ചുകൂടെ ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ അതിവിടെ എടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ചുമ, ജലദോഷം, പനി, കഫക്കെട്ട്, ശ്വാസമുട്ടൽ അതിനൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ ഇതിൽ വന്നിട്ട് വിറ്റാമിൻ സിയും സിങ്കൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടെയാണ് കൃഷ്ണ തുളസി. ഇനി അടുത്ത ഇല ഞാൻ യൂസ് ചെയ്യാൻ പോണത് വന്നിട്ട് പനിക്കൂർക്കയാണ്. ഇതും ചുമ, ജലദോഷം, മൂക്കടപ്പിനൊക്കെ ഒരുപാട് നല്ലതാണ്. കഫക്കെട്ടിനൊക്കെ ഒരുപാട് നല്ലതാണ്. കുട്ടികൾക്ക് വന്നിട്ട് ഈ ഇലയൊക്കെ വാട്ടിയിട്ട് ഇതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞു കൊടുക്കും കഫമൊക്കെ ഇളകാനായിട്ട്. ഒരുപാട് നല്ലതാണത്. അപ്പോൾ ഈ 2 ഇലയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ ഞാനിവിടെ 5 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് വന്നിട്ട് ഞാൻ 1/2 ഇഞ്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അതൊരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. പിന്നെ വന്നിട്ട് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ 1/2 എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വന്നിട്ട് ഒന്ന് നന്നായിട്ട് നമുക്ക് ചതച്ച് വെക്കണം. ഇലകളെയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറെയൊക്കെ നന്നായിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത്, പിന്നെ കുരുമുളകിനെയൊക്കെ നന്നായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ വന്നിട്ട് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം. ഇതിനെ വന്നിട്ട് വറ്റിച്ചിട്ട് 3 ഗ്ലാസ് ആക്കണം. ഇനി ഇതില് വന്നിട്ട് ഞാൻ എല്ലാം ചേർത്തി കൊടുക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഞാൻ മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്നത് വന്നിട്ട് വീട്ടിൽ തന്നെ ആയിട്ട് അത് പൊടിച്ചതാണ്. ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഓർഗാനിക് മഞ്ഞപ്പൊടി ആയിരിക്കും ഒരുപാട് നല്ലത്. ഇനി ഇതിലോട്ട് ഞാൻ വന്നിട്ട് വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലം ഇല്ലെങ്കിൽ നമുക്ക് പനങ്കൽക്കണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അത് ഒരുപാട് നല്ലതാണ് കഫത്തിനൊക്കെ. ഇനി ഇത് നന്നായിട്ട് ഇനി തിളച്ച് വരണം. തിളച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തിളച്ച് നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ വന്നിട്ട് ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിൽ നാരങ്ങാ നീര് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കൊറോണ സമയത്ത് 2 നേരം ഇത് കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.